കണ്ണൂർ ജില്ലയിൽ ട്രിപ്പിൾ ലോക്ക്ഡൗൺ തുടരുകയാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത് കൂത്തുപറമ്പ് മേഖലയിൽ നിന്നാണ്. കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ എം സുകുമാരൻ നമ്മോടൊപ്പം ചേരുകയാണ്. സുകുമാരൻ, ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു മേഖലയാണ് കൂത്തുപറമ്പ്. എന്തൊക്കെ നടപടികളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചത്? കൂത്തുപറമ്പ് നഗരസഭയിൽ ഇപ്പോൾ 21 കേസുകളാണ് പോസിറ്റീവ് ആയി ഇതിനെ റിപ്പോർട്ട് ചെയ്തത്. 16 പേർ ഇപ്പോ നെഗറ്റീവ് ആയി വീടുകളിലേക്ക് വന്നു കഴിഞ്ഞു. 5 പേർ ഇപ്പോഴും ഹോസ്പിറ്റലാണ്. രാജ്യത്തെ ആകെ പിടിച്ചുലച്ച ഈ മഹാമാരിക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് ബഹുജനങ്ങൾ ആരും വീടും ഇറങ്ങാതെ വീട്ടിലുള്ള അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ ഹോം ഡെലിവറിയുടെ കോൾ സെന്ററിലൂടെ കൈകാര്യം ചെയ്തുകൊണ്ട് ജനങ്ങളെ അകലം പാലിച്ചുകൊണ്ട് നിർത്താനുള്ള ഏറ്റവും വലിയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ആരോഗ്യ പ്രവർത്തകന്മാർ, ആശാ വർക്കർമാർ, അതുപോലെ നഗരസഭാ ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനകൾ എല്ലാം തന്നെ ഈ പ്രവർത്തനത്തിന് പെട്ട സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ കർക്കശമായ നിരീക്ഷണത്തിലാണ് നമ്മുടെ നഗരസഭയും പരിസര പ്രദേശങ്ങളും ഉള്ളത്. തന്നതുകൊണ്ട് തന്നെ ആളുകൾ പുറത്തിറങ്ങുന്ന കാര്യത്തിൽ വലിയ തലക്കുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും, വീടുകളിൽ എത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളും നഗരസഭ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. തീർച്ചയായും ഇതിനെ അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ പ്രവർത്തനങ്ങളാണ് നഗരസഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുകുമാരൻ, അതുപോലെ ഈ റോഡുകളെല്ലാം കൂത്തുപറമ്പ് മേഖലയിലെ ഭൂരിഭാഗം റോഡുകളും പോലീസിന്റെ നേതൃത്വത്തിൽ അടച്ചു കഴിഞ്ഞു. ഈ ഒരു മേഖലയിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും അതുപോലെ ഈ ഒരു മേഖലയിൽ നിന്നുള്ള, അതായത് ഈ മേഖലയിൽ നിന്നുള്ള ആളുകൾക്ക് പുറത്തു പോകാൻ മറ്റു വഴികളൊന്നുമില്ല. അങ്ങനെയാകുമ്പോൾ കോൾ സെന്ററുകളെയാണ് ഭൂരിഭാഗവും ആശ്രയിക്കുന്നത്. ഈ കോൾ സെന്ററുകളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർക്ക് ഈ ഒരു മേഖലയിലേക്ക് കടക്കാൻ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ നിലവിൽ നേരിടുന്നുണ്ടോ? ഈ വിഷയത്തിൽ ജനങ്ങളെ പരമാവധി ജനങ്ങളെ വീട്ടിൽ തന്നെ നിർത്താൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും ഉചിതമായ മാർഗം പോലീസ് തന്നെയാണെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. എന്നാൽ ചില ചെറിയ ചെറിയ പ്രയാസങ്ങൾ പൊതുവിൽ ഉണ്ടായിട്ടുണ്ട്. കോൾ സെന്ററിലേക്ക് അല്പം സ്വല്പം വളഞ്ഞു പോകേണ്ട ആവശ്യങ്ങളൊക്കെ വന്നുപെട്ടിട്ടുണ്ട് എന്ന കാര്യവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ അവശ്യ സർവീസുകളെല്ലാം തന്നെ അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളും പോലീസ് ഇതിനകം തന്നെ അനുവദിക്കപ്പെട്ടുകൊണ്ടിരിക്കും, കാണാൻ സാധിക്കും. നിയന്ത്രണ വിധേയമാക്കാൻ ആവശ്യമായ പോലീസ് സംവിധാനത്തോട് പൂർണ്ണമായ സഹകരിക്കുന്ന നില തന്നെയാണ് ഇതിനകം ജനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കുറച്ചുകൂടി അത് നമുക്കൊരു ലളിതമായ നിലപാടിലേക്ക് പോകുന്നതായിരിക്കും ഉചിതമെന്ന അഭിപ്രായം രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, ഈ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു മേഖലയായതിനാൽ തന്നെ റെഡ് സോൺ മേഖലയാണ്. ആളുകൾക്കൊന്നും പുറത്തു പോകാൻ സാധിക്കില്ല. അങ്ങനെയാകുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് കോൾ സെന്ററുകളെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കോൾ സെന്ററുകളുടെ പ്രവർത്തനം സജീവമായി തന്നെ തുടരുകയാണോ? വളരെ സജീവമായി തുടരുകയാണ്. 24 മണിക്കൂർ എന്ന കണക്കിൽ കോൾ സെന്റർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. 150 വളണ്ടിയർമാർ 28 വാർഡുകളിലെയും ജനങ്ങളുടെ ഓരോ ഘട്ടത്തിലെ ആവശ്യങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യ സാധനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് മരുന്ന് വരുമ്പോൾ ആ മരുന്ന് കേര സ്ഥലത്തിന് കിട്ടുന്നതിന് വേണ്ടി പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സഹായത്തോടുകൂടി അവരും നമുക്ക് മരുന്ന് എത്തിച്ചേരാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സമൂഹ അടുക്കള, ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്താകെ സമൂഹ അടുക്കളകൾ ആരംഭിച്ചു. ഈ സമൂഹ അടുക്കളയുടെ പ്രവർത്തനം കൂത്തുപറമ്പ് മേഖലയിൽ എങ്ങനെയാണ്? കൂത്തുപറമ്പിൽ ഏറ്റവും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിറ്റി കിച്ചൺ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ഊണ്, അതുപോലെ രാത്രിയിലത്തെ ഭക്ഷണമൊക്കെ തന്നെ കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന് വിതരണം ചെയ്തു വരികയാണ്. ഈ കർശന നിയന്ത്രണങ്ങൾ ഈ ഒരു മേഖലയിൽ തുടരുമ്പോൾ തന്നെ ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ് കൂത്തുപറമ്പ് മേഖലയിൽ? ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ ചില സഹായങ്ങൾ ഉള്ളത് കൊണ്ട് ജനങ്ങൾക്ക് ഒരു പരിധിവരെ ആശ്വാസമായിട്ടുണ്ട്. നമ്മൾ നിത്യവൃത്തിക്ക് വേണ്ടി അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന തൊഴിലാളികളെല്ലാം തന്നെ വീടുകളിൽ കഴിയുകയാണല്ലോ. അപ്പൊ ഗവൺമെന്റ് നൽകിയിട്ടുള്ള അരികളും അതുപോലെ പലവ്യഞ്ജനക്കറ്റുകളൊക്കെ കിട്ടുന്നതുകൊണ്ട് ഒരു പരിധിവരെ അവര് സംതൃപ്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാലും അവ ഈ 3-ാം തീയതിയോടുകൂടി ലോക്ഡൌൺ അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് പലരും ഉള്ളത്. അത് പക്ഷേ ഇപ്പൊ 3-നും തീരുമെന്ന അന്നേരമല്ല ഇവിടെ കാണുന്നത് എന്നുകൊണ്ട് ജനങ്ങളെ സാമ്പത്തികമായി ഉന്നമനം നടത്തുന്നതിന് വേണ്ടിയില്ല ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാംസ്കാരിക സംഘടനകളും ബഹുജനങ്ങളും എല്ലാം തന്നെ അവർക്ക് ആവശ്യമായ അരിയും മരുന്നും അതുപോലെ പച്ചക്കറി കിറ്റുകളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി ഇപ്പൊ സന്നദ്ധമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സംസ്ഥാനത്ത് പൊതുയിടങ്ങളിലും ജോലിസ്ഥലങ്ങളിലും എല്ലാം മാസ്കുകൾ നിർബന്ധമാക്കി. ഈ മാസ്കുകളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ എന്തെങ്കിലും നടപടികൾ നിലവിൽ സ്വീകരിച്ചിട്ടുണ്ടോ? ഇപ്പോഴേ അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുടുംബശ്രീയുടെ യൂണിറ്റുകൾ മുഖേനയും മറ്റും മാസ്കുകൾ അടിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം നീങ്ങിയതിനാൽ തന്നെ, കർശന ഒരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാൽ തന്നെ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ ഒരു വലിയൊരു കുറവ് കൂത്തുപറമ്പ് മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിലയിരുത്തൽ എങ്ങനെയാണ്? ഇത് സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിച്ച മേഖലയിൽ ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു എന്നാണ് വസ്തുത. ഈ ആവശ്യത്തോട് ജനങ്ങളും ഇപ്പൊ പൂർണ്ണമായും അതിനോട് ബോധ്യപ്പെട്ടു വരുന്നുണ്ട് എന്നതും വളരെ പ്രത്യേകതയാണ്.
കർക്കശമായ വ്യവസ്ഥകൾ ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് കുറേയേറെ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ മഹാമാരിയെ പിടിച്ചുകെട്ടാൻ ഇത്തരം വ്യവസ്ഥകൾ മനസ്സാ സ്വീകരിക്കുന്ന നിലയിലേക്ക് നമ്മുടെ ജനം വന്നു കഴിഞ്ഞു തീർച്ചയായും അതിനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുമെന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്തായാലും ഇത്രയും വലിയൊരു മഹാമാരിയെ പിടിച്ചുകെട്ടാൻ കൂത്തുപറമ്പ് നഗരസഭയ്ക്കും അധികാരികൾക്കും അധികൃതർക്കും എല്ലാം കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് വിശദാംശങ്ങൾ നൽകിയത് കൂത്തുപറമ്പിൽ നിന്നും ചേർന്നത് കൂത്തുപറമ്പ് നഗരസഭ ചെയർമാൻ എം സുകുമാരനാണ് കൂത്തുപറമ്പ് നഗരസഭാ മേഖലയിൽ ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു മേഖലയാണ് കൂത്തുപറമ്പ് നഗരസഭ അതേസമയം സർക്കാരിന്റെ മാനദണ്ഡങ്ങളെല്ലാം നിർദ്ദേശങ്ങളെല്ലാം കർശനമായി പാലിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂത്തുപറമ്പ് മേഖലയിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിലടക്കം വലിയൊരു കുറവ് നേരിടാൻ അല്ലെങ്കിൽ വലിയൊരു കുറവ് ഉണ്ടായിട്ടുണ്ട് ഇതിനെല്ലാം അധികൃതരുടെ അക്ഷീണമായ പ്രവർത്തനമാണ് തുണയായത് എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും.